നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണല്ലേ. നമുക്ക് അതിലേക്കൊന്ന് മടങ്ങിപ്പോകാം. ശ്യാം ദേവരാജ് തുടരുന്നുണ്ട്. ശ്യാം ദേവരാജ്, സുരേഷ് ഗോപിയെ ഈ ഒരു ഹർജി ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടോ? ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നത് ഇന്നാണ്. ഇന്നാണ് ഈ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇതിന്മേൽ നോട്ടീസ് അയക്കുന്നതും ഈ നോട്ടീസ് അയച്ച 3 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. ഇതിന്മേൽ പ്രാഥമികമായ വാദമോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മറുപടിയോ സിംഗിൾ ബെഞ്ച് കേട്ടിട്ടില്ല. സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ മറുപടി കേൾക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്കായിരിക്കും അല്ലെങ്കിൽ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷമായിരിക്കും ഇത് സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒന്നാണോ അതോ പ്രതികൂലമായി ബാധിക്കുന്നതാണോ, ഈ MP സ്ഥാനം തന്നെ നഷ്ടപ്പെടുന്ന നിലയിലേക്ക് ഇത് എത്തുമോ എന്നൊക്കെ, അത്തരം അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത്. ഇതിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടെടുപ്പ് ദിനത്തിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന കാര്യമാണ്. ശ്രീരാമ ഭഗവാന്റെ പേരിൽ വോട്ട് ചെയ്യണമെന്ന് AP അബ്ദുള്ളക്കുട്ടി തെരഞ്ഞെടുപ്പ് സമയത്ത് അഭ്യർത്ഥിച്ചു. ഇത് ജനപ്രാതിനിധ്യ നിയമത്തിന് വിരുദ്ധമാണ്. സുഹൃത്ത് വഴി സുരേഷ് ഗോപി വോട്ടർമാർക്ക് പെൻഷൻ വാഗ്ദാനം ചെയ്തു. തെരഞ്ഞെടുപ്പ് സമയത്തും ബാങ്ക് അക്കൗണ്ടിലേക്ക് MP പെൻഷൻ തുക പെൻഷനായി കൈമാറി സുരേഷ് ഗോപി അത്തരം നടപടിക്രമങ്ങളും ചെയ്തു. മാത്രമല്ല മറ്റൊരു വോട്ടറുടെ മകൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി നൽകി. ഇത് തെരഞ്ഞെടുപ്പ് സമയത്താണ് നൽകിയത്. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം ഫോട്ടോയും അടക്കം ഈ BJP തൃശൂർ എന്ന പേജിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് വോട്ടർമാർക്ക് നൽകിയ കൈക്കൂലിയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിനനുസരിച്ച് നിയമവിരുദ്ധമാണ് സുരേഷ് ഗോപിയുടെ നടപടി. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നതാണ് ഈ ഹർജിയിലെ AIYF നേതാവ് AS ബിനോയ് നൽകിയ ഹർജിയിലെ ആവശ്യം. ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ചത്. 3 ആഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഓക്കെ, താങ്ക് യു. നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് ആണ് ക്വിക്ക് അപ്ഡേറ്റുമായി പ്രേക്ഷകരിലേക്ക് എത്തിയത്.